Hello friends, welcome back to my channel. Assalamualaikum. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ എങ്ങോട്ട് വിരുന്ന് അപ്പോൾ കുറേ കാലമായി വിരുന്നിടത്ത് പോയിട്ട് അപ്പോൾ എല്ലാവർക്കും മൂത്തമാൻ്റെ വീട് വരെ മൂത്തമാൻ്റെ വീട്ടിലേക്കൊന്നും ജസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ വ്ളോഗായിട്ട് എടുത്ത് വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതൊന്നും പ്രത്യേകിച്ച് പറയണ്ട, ബെല്ലേക്ക് കൂടി പ്രസ് ചെയ്യുക, ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മൾ വ്ളോഗിലേക്ക് കിടക്കുകയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്തമാൻ്റെ ഏറ്റവും ചെറിയ മോളാണ്. അവൾ ഓൺലൈൻ ക്ലാസ്സിൽ പഠിച്ച പാട്ടൊക്കെ പാടിത്തരാമെന്ന് പറഞ്ഞ് വീഡിയോ എടുപ്പിച്ചതാണ്. അപ്പോൾ അവൾ പാടുകയാണ്, അങ്ങനെ സൗണ്ടൊന്നും ഇല്ല കാര്യമായിട്ട്. അടുത്തേക്ക് എൻ്റെ അനിയനാണ്. പിന്നെ ഇത് പറഞ്ഞാൽ ഒരു കസിൻ്റെ മോനാണ്. അപ്പം എന്താണ് അല്ലോ എന്നാണ്, അവർ ഭയങ്കര ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ വന്നെന്ന് പറഞ്ഞപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റി. പിന്നെ പ്രത്യേകിച്ചുള്ള ഈ കുറുമ്പിൻ്റെ ഡാൻസും പാട്ടൊക്കെയാണ്. അപ്പം എൻ്റെ അനിയനും ഇവളും സെയിം ഏജ് ആയതുകൊണ്ട് കളിക്കലൊക്കെ ഒപ്പാണ്. അപ്പം ഇവരൊരു കൂട്ടാണ്. പിന്നെ ഇവര് മാത്രമല്ല, ഇവരെക്കാളും മൂത്ത ഇവളെ ബ്രദേഴ്സൊക്കെ ഉണ്ട്. അപ്പം ഇവളേക്കാളും മൂത്ത ആൺകുട്ടികൾക്കുണ്ട്. അവരൊക്കെ നേരത്തെ അതുപോലെ ഫോണിലും ടാബിലാണ് നേരം ടൈം സ്പെൻഡ് ചെയ്ത്. പിന്നെ ടോയ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് പിന്നെ ടോയ്സ് ഉള്ളതുകൊണ്ട് ഇവർ നേരം അതുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കും. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ റെസിപ്പി ഞാൻ ലാസ്റ്റ് വിടാം. അപ്പം ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട് ഏകദേശം. നമ്മളിതൊക്കെ ഒന്ന് ടേബിൾ മേൽ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇപ്പം എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ മധുഹൂത്ത് മാത്രമായിരുന്നില്ല സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ, നല്ലൊരു 2 ടൈപ്പ് പുഡിങ്ങും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു കസ്റ്റാർഡ് പുഡിങ്ങും അതുപോലെ തന്നെ കോഫി പുഡിങ്ങുകാരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര പെട്ടെന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മൂത്ത മോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവളെ ഇതിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ്. അപ്പോൾ നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ വിടാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇനി പറയാനുള്ളത് നമ്മുടെ ചിക്കൻ മധൂത്തിൻ്റെ റെസിപ്പിയാണ്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കാണുമ്പോൾ കുറച്ച് നമ്മുടെ കബ്സേൻ്റെയൊക്കെ പോലെ തോന്നും, പക്ഷേ ഇതിൻ്റെ വെറൈറ്റി നല്ല സ്പെഷ്യൽ വെറൈറ്റി ടേസ്റ്റ് എന്നൊക്കെ പറയാം. ഇതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ 6 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് പട്ട, കുരുമുളക്, ഏലക്ക, കറാമ്പൂവ് എന്നൊക്കെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ എല്ലാം ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറി കിട്ടുന്ന വരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് 4 മാഗി കട്ടൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം ഒന്ന് ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഉടഞ്ഞ് കിട്ടി നമുക്ക് നോക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഞാൻ 3 തക്കാളി മിക്സിയിൽ നന്നായിട്ട് അടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ടൊമാറ്റോ കൂടി നമുക്ക് എല്ലാം മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഒന്ന് മൂടി വെക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കുകയാണ്. ഒക്കെ ഒന്ന് വെന്ത് നന്നായിട്ട് വറ്റി കിട്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ അറബിക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. 3 ടീസ്പൂൺ. നിങ്ങൾക്ക് ഇപ്പോൾ അറബിക് മസാല കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ കബ്സ മസാല ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു ടേസ്റ്റാണ്. ഞാനിവിടെ കബ്സ മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കതിലേക്ക് ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞങ്ങളിതിലേക്ക് 2 ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ 2 കിലോ ചിക്കൻ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് ചിക്കനിലേക്കൊക്കെ ഈ ഒരു മസാല നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് സെല്ല റൈസാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റെഡ് കളർ റൈസ് എടുക്കാവുന്നതാണ്. ഇപ്പം ഞങ്ങളെടുത്തിട്ടുള്ള സെല്ല റൈസാണ്. അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ബസ്മതി റൈസ് എടുക്കാവുന്നതാണ്. ഈ ഒരു റൈസാണ് ഞങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചിക്കൻ ഇട്ട് പിടിപ്പിച്ചത് നമുക്കൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മൂടി വെക്കാവുന്നതാണ്. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് വെക്കുകയാണ്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് നമ്മൾ ഈ ചിക്കൻ. ഇനി നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചാണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കം നേരത്തെ ആഡ് ചെയ്യുന്നത് നന്നായിട്ട് വെന്ത് കിട്ടുന്ന ക്യാപ്സിക്കമാണ്. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ സെല്ല റൈസ് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം കോരി എടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ പറയാൻ വിട്ടുപോയതാണ് ആദ്യം. നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ വേവിക്കണമെന്നില്ലല്ലോ ഈ ഒരു അരി. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ട് വെന്ത് കിട്ടില്ല. പക്ഷേ ഈ സെല്ല റൈസ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പം തിളയ്ക്കുമ്പം നിങ്ങൾ ഇതൊന്ന് നമുക്ക് തിളച്ചിടുമ്പോൾ തുറക്കാവുന്നതാണ്. തിളയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ലോ ഫ്ലെയിമിലിട്ട് ചെയ്യാം.
നമ്മളിത് ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ട് 10 മിനിറ്റിന് മൂടി വെക്കുകയാണിത്. നമുക്ക് ഈ ഒരു അരി നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടി നമ്മൾ 10 മിനിറ്റ് മൂടി വെക്കുകയാണ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട്. 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ തുറന്ന് നോക്കുകയാണ്. നമ്മളെ ഒരു ചിക്കൻ മധുഹൂത്ത് ഇവിടെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടാൽ നിങ്ങൾക്ക് കപ്സൻ്റെ പോലെയൊക്കെ തോന്നും, പക്ഷെ ഇതിന് ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇതിന് നമുക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് സ്പെഷ്യൽ ടേസ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ ആ ക്യാപ്സിക്കൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ